രാജ്യത്ത് നടക്കുന്ന കൊലപാതകങ്ങളിൽ ഏറിയ പങ്കും കുടുംബങ്ങളിലാണ് സംഭവിക്കുന്നത്. അച്ഛൻ മകനെ, മകൻ അച്ഛനെ, ഭാര്യ ഭർത്താവിനെ, ആ രീതിയിൽ കുടുംബ ബന്ധങ്ങളിലെ കൊലപാതകങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നും നമ്മുടെ നാട്ടിലൊരു കൊലപാതകം ഉണ്ടായി. മകൻ അച്ഛനെ കൊന്നു. ഏറെ വേദനിപ്പിച്ചു ആ വാർത്ത. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമാണെന്ന് നിസ്സാരവൽക്കരിക്കരുത്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കണം. അതിന് മതപരമായ, അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ, അതിനപ്പുറം വ്യക്തിപരമായ മാറ്റങ്ങൾ അനിവാര്യമാണെങ്കിൽ അത് ഉണ്ടായേ തീരൂ. നല്ലൊരു നാളേക്ക് വേണ്ടി ബി ഹാപ്പി.